ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ നൂറ ഖൽഖില്ലാ. അല്ലാഹു സുബ്ഹാനഹു തആല യാ റഹ്മാൻ യാ അല്ലാഹ്. അല്ലാഹു എത്ര പരിശുദ്ധനാണ്, അവൻ എത്ര കാരുണ്യവാനാണ്. എല്ലാ ജീവജാലങ്ങൾക്കും കരുണയേകുന്ന നമ്മുടെ റബ്ബ്. ആ റബ്ബിനോട് ഒരു അമൽ ചെയ്താൽ മനസ്സുകൊണ്ടൊന്ന് കരഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് പറഞ്ഞാൽ അവൻ ഏറെ പൊറുക്കുന്നവനും. അവൻ്റെ കാരുണ്യം എത്ര വലുതാണ്. ഹജ്ജ് കർമ്മം തന്നെ നോക്കൂ. അവൻ അമൽ ചെയ്തതിൻ്റെ പേരിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ആ നിർവീര്യമായ ആ കാലടിയിൽ സംസം ഉറവപ്പെട്ടുകയാണ്. എന്നും ലോക മുസ്ലിങ്ങൾ അവിടെ ആദരിക്കപ്പെടുകയാണ്. ഹാജറ ഉമ്മ വെള്ളത്തിനു വേണ്ടി ഓടിയപ്പോൾ ഇന്നും ജനങ്ങൾ മുഅ്മിനീങ്ങൾ ആ ഓട്ടം പങ്കുവെക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആ ബലി കൊടുത്ത ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ബലി കൊടുക്കുവാനായിക്കൊണ്ടും ആ ഓർമ്മ ഇന്നും ഹജ്ജിന് നാം ഓർക്കുകയാണ്. അള്ളാഹുവിൻ്റെ ആ ഒരു ഒറ്റ പ്രവൃത്തി കൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ മുഴുവനും ഇന്നും ആദരിക്കപ്പെടുന്നത്. അതേ കണക്ക് തന്നെ അവൻ്റെ അമൽ ഭൂമിയിലേക്ക് നോക്കൂ. ആദം നബി അലൈഹിസ്സലാമിനെ ഈ മണ്ണിൽ നിന്നും ജന്മം നൽകിയപ്പോൾ അത് മാതാവായി മാറി. ഭൂമി നമ്മുടെ മാതാവാണ്. അത് എന്നെക്കൊണ്ട് മാതാവിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മുത്ത് റസൂൽ ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം നമ്മൾ സുജൂദ് ചെയ്യുന്നത് ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ഉണ്ടായത് കൊണ്ട് ആ ഭൂമിക്കൊരു ആദരവ് നൽകുകയാണ് അല്ലാഹു സുബ്ഹാനഹു തആല. ആ സുജൂദ് വെക്കുമ്പോൾ അല്ലാഹു തആല അതുകൊണ്ട് തൃപ്തി ആ ഭൂമിയോട് കാണിക്കുന്നൊരു ആദരവാണ്. അതേ കണക്ക് തന്നെ ആദം നബി അലൈഹിസ്സലാമിനെ ഈ മണ്ണിൽ നിന്നും രൂപപ്പെടുത്തി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല അറഫയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ, അഥവാ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹയെ ആ കണ്ടുമുട്ടിയ ഓർമ്മ ഇന്നും ലോക മുസ്ലിങ്ങൾക്ക് പാഠമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ആ കണ്ടുമുട്ടിയതിൻ്റെ പേരിൽ ഖിയാമം നാൾ വരെയും ആ ദിനം അവിടെ ആദരിക്കുകയാണ്. അതാണ് അനുസ്മരണ. അവിടെ അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ മലായിക്കത്തുകളെയും എല്ലാ അമ്പിയാക്കളുടെ അർവാഹുകളും ആ അറഫാ സംഗമത്തിൽ സംഗമിക്കുന്നു. അതാണ് അറഫാ ദിനം. അല്ലാഹുവിനെ ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഹബീബായ തങ്ങളെ അവിടുത്തെ സ്നേഹമാണല്ലോ ഈ ലോകത്ത് പ്രപഞ്ചം മുഴുവനും സ്വലാത്തുകളും സലാമുകൾ കൊണ്ടും അവൻ്റെ മലായിക്കത്തുകളെ കൊണ്ടും എല്ലാ മുഅ്മിനീങ്ങൾ കൊണ്ടും അവൻ്റെ സ്നേഹത്തെ വാഴ്ത്തുകയാണ്. യാ റബ്ബ് യാ റഹ്മാൻ യാ അല്ലാഹ്.